ഗുഡ് ഈവനിങ് എല്ലാവർക്കും അമ്യൂസിയത്തിൻ്റെ അമ്യൂസിയം റീഡിംഗ് റൂം എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. കോവിഡ് കാലത്ത് നാം പരിചയപ്പെട്ട പുതിയ രീതിയാണ് നമ്മുടെ അതിജീവനങ്ങൾ. ആഹാരത്തിനും പാർപ്പിടത്തിനും ജീവിതത്തിനുമുള്ള അതിജീവനത്തെ പോലെ തന്നെ സാംസ്കാരികമായ ഒരു അതിജീവനത്തിൻ്റെ മാർഗം കൂടിയാണ് വെബിനാറുകൾ. ഈ വർഷത്തെ നോബൽ പുരസ്കാര ജേതാവായ ലൂയിസ് ക്ലിക്കിൻ്റെ സാഹിത്യ കാവ്യ ലോകത്തെക്കുറിച്ച് നമ്മളോട് ഇന്ന് സംസാരിക്കുവാൻ എത്തിയിരിക്കുന്നത് ഡോക്ടർ മനു രമാകാന്താണ്. അദ്ദേഹം ബ്ലോഗർ എന്ന നിലയിൽ വളരെ പ്രസിദ്ധനായിട്ടുള്ള ആളാണ്. അധ്യാപകനാണ്. ദേശീയ ഉദ്യാനങ്ങളെക്കുറിച്ച്, ഇന്ത്യയിലെ ദേശീയ ഉദ്യാനങ്ങളെക്കുറിച്ച് 4 ഗ്രന്ഥങ്ങൾ കേരള ടൂറിസത്തിന് വേണ്ടി അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സാഹിത്യ പുതുകൾക്കെല്ലാം പരിചിതമായിട്ടുള്ള കപ്പ് ഓഫ് കവിത എന്ന വ്ലോഗ് വളരെ പ്രശസ്തമാണ്. അദ്ദേഹം ഇപ്പോൾ ചെമ്പഴന്തി ശ്രീനാരായണ കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം മേധാവിയാണ്. ഡോക്ടർ മനു രമാകാന്തിനെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു. ഒപ്പം ഈ വെബിനാറിൽ പങ്കെടുക്കുന്ന എത്തിച്ചേർന്നിട്ടുള്ളവർ, അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ ലൈവായിട്ട് കാണുന്നവർ എല്ലാവർക്കും സ്വാഗതം. ഡോക്ടർ മനുവിൻ്റെ അവതരണത്തിന് ശേഷം ഹാൻഡ് റൈസ് ചെയ്യുന്നവർക്ക് മനുവുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതിനുള്ള അവസരമുണ്ട്. എല്ലാവരെയും പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഡോക്ടർ മനുവിനെ ക്ഷണിക്കുന്നു. ആ മനു മൈക്ക് ഒന്ന് അൺമ്യൂട്ട് ചെയ്തതിന് ശേഷം സംസാരിക്കാവുന്ന. താങ്ക് യു. നമസ്കാരം. എൻ്റെ സുഹൃത്ത് അജിത്ത് പറഞ്ഞിട്ടുള്ളത് ലൂയിസ് ക്ലിക്ക് എന്ന കവയത്രി, അതായത് 2020 നോബൽ പുരസ്കാര ജേതാവായ ലൂയിസ് ക്ലിക്ക് എന്ന അമേരിക്കൻ കവയത്രിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് ഞാൻ പറഞ്ഞത്. ആരാണ് ലൂയിസ് ക്ലിക്ക്? ശരിക്ക് സാഹിത്യ വിദ്യാർത്ഥികളെ വായനക്കാരെയും ഒരുപോലെ അമ്പരപ്പിച്ച്, അല്ലെങ്കിൽ അവർക്ക് ഒരു എന്താ കൗതുകം എന്നൊരു തീരുമാനമായിരുന്നു ലൂയിസ് ക്ലിക്ക് എന്നുള്ള ആ ഒരു തിരഞ്ഞെടുപ്പ്. ഒരു ഒരു പക്ഷേ വായനക്കാരുടെ ഒരു ലിസ്റ്റ് ഉണ്ടെങ്കിൽ ആ ലിസ്റ്റിൽ എങ്ങും വരുന്ന ഒരു കഥാപാത്രമല്ല, ഒരു എഴുത്തുകാരിയല്ല ലൂയിസ് ക്ലിക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ തുടർന്നുള്ള ദിവസങ്ങളിൽ ആരാണ് ലൂയിസ് ക്ലിക്ക് എന്നുള്ളതിന് ഗൂഗിളിൽ നമ്മൾ തിരയുകയായിരുന്നു. നമ്മൾ ഒരുപാട് പേരിൽ തിരയുകയായിരുന്നു. ശരിക്ക് നമ്മൾ ആ നോബൽ പുരസ്കാരത്തിൻ്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ, അതായത് നോബൽ പുരസ്കാരം, ഈ സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരത്തിൻ്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ, അതിൻ്റെ ഒരു ആദ്യ കാലഘട്ടം മുതൽ തന്നെ ആ ഒരു വിവാദം നമുക്ക് കാണാം. 1901 ആദ്യമായിട്ട് ഈ പുരസ്കാരം നൽകുന്നത് സുലി ബ്രൂട്ടോ എന്ന ഒരു ഫ്രഞ്ച് കവിക്കാണ് ഇത് കിട്ടുന്നത്. ആ സമയത്ത് തന്നെ അദ്ദേഹത്തിനെതിരെ കണ്ടന്ററായിട്ട് ഈ ഒരു പുരസ്കാരം കിട്ടുമെന്ന് എല്ലാവരും ഉറപ്പിച്ച മറ്റൊരു സാഹിത്യകാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അറിയാത്ത ആരും ഇത് ഉണ്ടാവില്ല, ടോൾസ്റ്റോയ്. ടോൾസ്റ്റോയ്ക്ക് കൊടുക്കാത്തൊരു അവാർഡാണ് ഇദ്ദേഹത്തിന് സുലി ബ്രൂട്ടോ എന്ന ഫ്രഞ്ച് കവി. നമുക്കറിയാം, നമുക്കിന്ന് ഒട്ടും തന്നെ അറിഞ്ഞുകൂടാത്തൊരു കവിയാണ് അദ്ദേഹം. ആ കാലത്ത് പോലും താരതമ്യേന പ്രശസ്തനല്ലാത്തൊരു കവിയായിരുന്നു സുലി ബ്രൂട്ടോ. അതിനുശേഷം അടുത്ത വർഷം വീണ്ടും ഇത് വന്നപ്പോഴും ടോൾസ്റ്റോയ്ക്ക് കിട്ടിയില്ല. പിന്നെയും വന്നു. മൂന്ന് വർഷങ്ങളാണ് തുടർച്ചയായിട്ട് ടോൾസ്റ്റോയ്ക്ക് ശരിക്കും അവാർഡ് നിഷേധിക്കപ്പെട്ടത്. അദ്ദേഹത്തിന് മാത്രമല്ല, നമ്മൾ ഒരു പക്ഷേ ഒരു വലിയ ലോക സാഹിത്യം, ഇന്ന് നമുക്ക് അറിയാവുന്ന പ്രശസ്തരായ ലോക സാഹിത്യകാരന്മാരുടെ നിര തന്നെ എടുത്തു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് കാഫ്ക, ഗ്രേം ഗ്രീഫ്, ജെയിംസ് ജോയ്സ്, ബോഹസ്, ഒരു വലിയ നീണ്ട നിര തന്നെയുണ്ട്. ഒരു പക്ഷേ നോബൽ സമ്മാനം കിട്ടാത്തവരുടെ ആ ഒരു പേര് ഒന്ന്, പെരുമ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നോബൽ പുരസ്കാരത്തിന്റെ മാറ്റി തന്നെ ഒന്ന് കുറഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് തോന്നും. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് നമ്മൾ നോബൽ പുരസ്കാരം കിട്ടുമെന്ന് പറഞ്ഞ് നമ്മൾ കാത്തിരുന്ന കുറേ പേരുകളുണ്ട്. ഉദാഹരണത്തിന് കനേഡിയൻ റൈറ്റർ മാർഗരറ്റ് ആൻഡ്രൂസ്, പിന്നെ മുറാകാമി. മുറാകാമി നമുക്ക് എല്ലാം അറിയാം, ആ നോബലിസ്റ്റ്, ജാപ്പനീസ് നോബലിസ്റ്റ് ഹരുകി മുറാകാമി. കോൽ കൊറിയൻ എഴുത്തുകാരനാണ്. അതുപോലെ അഡനസ് ഗ്രീക്ക് കവിയാണ്. പിന്നെ അതുപോലെ മിലാൻ കുന്ദേര. ഇവർക്കൊന്നും
ഇവരെയൊക്കെ ഓരോ വർഷവും നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഈ പേര് ഇവർക്ക് ആർക്കെങ്കിലും ഇതിനിടയ്ക്ക് നോബൽ പുരസ്കാരം കിട്ടും നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ലൂയിസ് ഗ്ലിക്ക് എന്നുള്ള ഞങ്ങൾ നമ്മളെയൊക്കെ ഞെട്ടിപ്പിച്ച് അമ്പരപ്പിച്ച ആ ഒരു തീരുമാനം വരുന്നത്. ഇത് മാത്രമല്ല, ഈ അടുത്ത കാലത്തുണ്ടായ മറ്റ് ചില മറ്റ് കോൺട്രവേഴ്സീസ് ഉണ്ട്. ഉദാഹരണത്തിന് 2016 ബോബ് ഡിലൻ. ബോബ് ഡിലൻ നമുക്കറിയാം സംഗീത രംഗത്ത് അതുല്യനായിട്ടുള്ള കലാകാരനാണ്, ഒരു സോങ് റൈറ്റർ, ഈ രീതിയിലെല്ലാം പ്രശസ്തനാണ്. പക്ഷേ സാഹിത്യത്തിൽ അദ്ദേഹത്തിനുള്ള സംഭാവന എന്താണ്? ആ തീരുമാനം വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. പിന്നീട് എനിക്ക് തോന്നുന്നു 2018 പീറ്റർ ഹാൻകിൻ, ഒരുപക്ഷെ ഈ സെർബിയൻ വംശീയ കലാപത്തിന് മൗനമായിട്ട് നിന്ന് അതിനെതിരെ പ്രതികരിക്കാതെ ഏതാണ്ട് കൂട്ടിൽ നിന്ന് ആരോപിക്കപ്പെടുന്ന ആ ഒരു സാഹിത്യകാരനെ കൊടുത്തുകൂടി വീണ്ടും വിവാദത്തിലായി. ഈ നോബൽ പുരസ്കാരം നോബൽ കമ്മിറ്റി, ഇൻസ്റ്റിറ്റ്യൂട്ട് കമ്മിറ്റി എല്ലാം. അതിനുശേഷം അടുത്ത വർഷം ഏതാണ്ട് വലിയൊരു മീറ്റു വിവാദത്തിൽ ആ സ്വീഡിഷ് കമ്മിറ്റിയിലെ തന്നെ ഒരു അംഗത്തിൻ്റെ ഭർത്താവ് വരികയും ആ വർഷം ഈ സമ്മാനം തന്നെ അവർ വേണ്ടാന്ന് വിജ്ഞാപിച്ചു ചെയ്തു. ഇത് മുഴുവൻ നമ്മൾ കാണുന്നത് ഒരിക്കലും ഈ വിവാദങ്ങൾക്ക് അപ്പുറമായിരുന്നില്ല ഈ അവാർഡ് നിർണയം. ഒരുപാട് പ്രശസ്തരായിട്ടുള്ള ആൾക്കാർക്ക് കിട്ടാതിരുന്നിട്ടുണ്ട്, ഈ നോബൽ പുരസ്കാരം കിട്ടാതിരുന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു പാറ്റേൺ ഉണ്ട്, അതായത് വളരെ യൂറോ സെൻട്രിക് ആയിട്ടുള്ള, കൂടുതൽ പേരും കിട്ടിയിട്ടുള്ള കൂടുതൽ പേരും യൂറോപ്പിലുള്ള ആൾക്കാരാണ്. ഒരു പക്ഷേ 2013 ടഗോറിന് കിട്ടിയതിനു ശേഷം ഇന്ത്യൻ സാഹിത്യം തന്നെ ഇല്ല എന്നുള്ള മട്ടിലാണ് ഈ ഒരു കമ്മിറ്റി പിന്നെ കാഴ്ചപ്പാട്. പിന്നീട് ഇങ്ങോട്ടുള്ള ആർക്കും, ആർ കെ നാരായണനാണെങ്കിലും സൽമാൻ റുഷ്ദി ആണെങ്കിലും വിക്രം സേഠ്, ഇവർക്ക് ആർക്കും പിന്നെ അങ്ങനെ ഒരു കാര്യം ഇന്ത്യൻ സാഹിത്യം ഇല്ല എന്നുള്ള മട്ടിലാണ് പിന്നീട്. അതുകൊണ്ട് ഏഷ്യൻ എഴുത്തുകാരെയും ഇതേപോലെ ഒരു വിവേചനം അവർക്കുണ്ട് എന്ന് ആരോപിച്ചു കഴിഞ്ഞാൽ അതിനെ എതിർക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ ഇത്രയും വർഷങ്ങളായിട്ട് ഈ അവാർഡ് കൊടുക്കുന്ന എത്ര സ്ത്രീകൾക്ക് കിട്ടി? ഈ ലൂയിസ് ഗ്ലിക്ക് എന്നുള്ള 16-ാമത്തെ സ്ത്രീയാണ് ഇത് കിട്ടുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് തലത്തിലുള്ള പരത്തിലുള്ള വിവേചനങ്ങൾക്ക് അടിമപ്പെട്ട് തന്നെയാണ് ലോക സാഹിത്യത്തിനെ മുഴുവൻ റെപ്രസെന്റ് ചെയ്യുന്നതും അവകാശപ്പെടുന്ന ഈ ഒരു സ്വീഡിഷ് കമ്മിറ്റിയുടെ തീരുമാനം. അപ്പോൾ ഒരു ഗ്ലിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷത്തെ തീരുമാനം, ഗ്ലിക്ക് എന്നുള്ള തീരുമാനം ഒരുപാട് ഒരു മ്യൂട്ട് റെസ്പോൺസ് ആയിരുന്നു. ആളുകൾക്ക് എങ്ങനെ അതിനോട് പ്രതികരിക്കണം എന്ന് പോലും അറിയാത്ത രീതിയിലുള്ള റെസ്പോൺസ് ആയിരുന്നു. ഒരുപാട് പേര് പറയുന്നത്, സാഹിത്യ വിദ്യാർത്ഥികളാണെങ്കിലും സാഹിത്യകാരന്മാരാണ്, ഈ ഒരു തീരുമാനത്തെ കാണുന്നത് അതൊരു സേഫ് ചോയ്സ്. കുറെ നാളുകൊണ്ട് ഇങ്ങനെ വിവാദത്തിൽ വരുന്ന ഒരു തീരുമാനത്തിൽ നിന്ന് ഒരു അധികം ആരും കുറ്റപ്പെടുത്താത്ത യൂറോപ്യൻ അല്ലാത്ത ഒരു ഈ വെളുത്ത വർഗ്ഗക്കാരിയായ ഒരു എഴുത്തുകാരി, ഒരു വുമൻ എന്നുള്ള ഒരു സേഫ് ചോയ്സ് ആയിട്ട് കാണുന്ന ആൾക്കാര് കുറവല്ല. ഒരു ചോദ്യം വരും, ലൂയിസ് ഗ്ലിക്ക് ഈ ഒരു സമ്മാനത്തിന് അർഹയല്ലേ എന്നുള്ളൊരു ചോദ്യം. അങ്ങനെയല്ല, അവര് അമേരിക്കയിലെ പ്രശസ്തയായിട്ടുള്ള എഴുത്തുകാരി തന്നെയാണ്, വളരെ പ്രശസ്തയായിട്ടുള്ള എഴുത്തുകാരി തന്നെയാണ്. അതുപോലെ അവാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഒത്തിരിയല്ല. 1993 അവർക്ക് പുലിറ്റ്സർ പ്രൈസ്, അതിനുശേഷം 2001 പ്രസ്റ്റീജിയസ് ബോളിംഗൻ പ്രൈസ് ഫോർ പോയട്രി അവർക്ക് ലഭിച്ചു. 2003 മുതൽ 2004 വരെ അവർ US പോയറ്റ് ലോറിയറ്റ് ആയിരുന്നു. അപ്പോൾ വളരെ നാച്ചുറലായിട്ട് പിന്നീട് കിട്ടിയിട്ടുന്ന ഉന്നതമായിട്ടുള്ള പുരസ്കാരം നോബൽ സമ്മാനം തന്നെയാണ്. അപ്പം അങ്ങനെ നമുക്ക് അവരൊരു കഴിവില്ലാത്ത സ്ത്രീയാണ് എന്ന് പറഞ്ഞ് അടച്ച് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഒരു തോന്നലുള്ളത്, അവർ ഈ രാഷ്ട്രീയമായിട്ട് തീവ്ര നിലപാടുകൾ സ്വീകരിക്കാത്ത അവരെയാണ് ഇത്തവണ ചൂസ് ചെയ്തു എന്നൊരു ആരോപണമുണ്ട്. But that is not right. She is political indeed. ആ ഒരു പോളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന തരം പോളിറ്റിക്സ് അല്ല. ഒരുപക്ഷെ ഒരു സ്ത്രീയുടെ ആന്തരിക സംഘർഷം, അതും അതിനെ പ്രയോറിറ്റൈസ് ചെയ്യുന്ന എഴുത്ത്, പ്രത്യേകിച്ചും അവർ പബ്ലിഷ് ചെയ്ത് തുടങ്ങുന്ന 1960s അത് ഒരു വിപ്ലവകരമായ റാഡിക്കൽ ആയിട്ടുള്ള ഒരു മൂവ് തന്നെയായിരുന്നു. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ അതിന് ആ ഒരു സ്ത്രീയുടെ, അതൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പിലാണെങ്കിലും മാരിറ്റൽ റിലേഷൻഷിപ്പിലാണെങ്കിലും ഒരു സ്ത്രീ അനുഭവിക്കുന്ന ആന്തരിക ആ സംഘർഷം, അതിനെ വിളിച്ചു കൊണ്ടുവരാനാണ് അവർ പല കവിതകളിലൂടെയും ശ്രമിച്ചത്. അത് നമുക്ക് അതൊരു പൊളിറ്റിക്കൽ സ്റ്റാൻസ്. അപ്പൊ അങ്ങനെ ഒരിതുണ്ട്. പിന്നെ അവരുടെ വർക്ക്സ് ഏതാണ്ട് 12 കാവ്യ സമാഹാരങ്ങളാണ് ഗ്ലിക്കിൻ്റെതായിട്ടുള്ളത്. 2 പ്രോസ് കളക്ഷൻസ് ഉണ്ട്. കവിതയെ പറ്റിയുള്ള അവരുടെ കാഴ്ചപ്പാടുകൾ പറയുന്ന 2 പ്രോസ് കളക്ഷൻസ് ഉണ്ട്. അവര് ആദ്യത്തെ ഫേസ്റ്റ് ബോൺ എന്നുള്ള ഈ ഒരു കാവ്യ സമാഹാരത്തിലാണ് അവർ തുടങ്ങുന്നത്. അവസാനത്തത് ഫെയ്ത്ത്ഫുൾ ആൻഡ് വേർച്വസ് നൈറ്റ്.
എന്ന് പറയുന്ന ആ ഒരു കാവ്യ സമാഹാരം വരുന്നുണ്ട്. 2014 വരുന്നത് കൂടിയാണ് ഇങ്ങനെ ഒരു 12 കാവ്യ സമാഹാരങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇനി രണ്ട് പ്രോസ് കളക്ഷന്റെ കാര്യം ഞാൻ പറയും. അപ്പൊ അങ്ങനെ ഉള്ളൊരു എന്താ വളരെ ഒരു 50 വർഷം കൊണ്ട് കാര്യമായിട്ട് എഴുതുന്ന ഒരുപാട് രീതിയിൽ സംഭാവന ചെയ്യുന്ന ഒരു എഴുത്തുകാരിയാണ് നമ്മുടെ ലൂയിസ് ഗ്ലിക്ക്. നമുക്ക് എന്താണ് നോബൽ കമ്മിറ്റി ഇവർക്ക് ഈ ലൂയിസ് ഗ്ലിക്കിന് ആ സമ്മാനത്തിന് അർഹയാണെന്ന് പറഞ്ഞ് എങ്ങനെയാണ് അവരെ പരിചയപ്പെടുത്തിയെന്ന് നോക്കാം അവരുടെ വാക്കുകൾ. For her unmistakable poetic voice that with austere beauty makes individual experiences universal. തന്റെ അസ്തിത്വം സാർവലൗകികമായ അനുഭവമാക്കി മാറ്റുക. അതൊരു എഴുത്തുകാരിയെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമായ ചലഞ്ച് അല്ല. ഇപ്പൊ നിങ്ങൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എഴുത്തുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ, കവികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമുക്കറിയാം നമ്മുടെ എഴുത്ത് എന്ന് പറഞ്ഞാൽ ബേസ്ഡ് ഓൺ അവർ ഓൺ എക്സ്പീരിയൻസസ്, നമ്മുടെ അനുഭവങ്ങളാണ്. ആ തീച്ചുള്ളിലൂടെ പോയിട്ടാണ് നമ്മളത് എന്താണ് തേനീച്ച അതിന്റെ പ്രയത്നം തേനായിട്ട് മാറ്റുന്നത് പോലെ ഇതിങ്ങനെ എന്താണ് നമ്മുടെ ഈ അനുഭവങ്ങൾ അത് ബാക്കിയുള്ള ആ തേനായിട്ട് മാറുന്നത് എങ്ങനെയാണ്? അത് നമ്മുടെ ഇൻഡിവിജ്വൽ എക്സ്പീരിയൻസസ് നമ്മുടെ വായനക്കാരൻ വായിക്കുമ്പം അവരുടെ അനുഭവങ്ങളായിട്ട് തോന്നുന്നു. അങ്ങനെയുള്ള കൈൻഡ് ഓഫ് പോംസ് ആയിരുന്നു ആരാ നമ്മുടെ ഗ്ലിക്കിന്റെ കവിതകളിൽ. ഇവരെങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യുന്നത്? എങ്ങനെയാണ് ഇത്തരം ഒരു ഒരു മാജിക് ഇവരെ ഇവരുടെ എഴുത്തിൽ കൊണ്ടുവരുന്നത്? ഏറ്റവും പ്രധാനമായിട്ട് ഗ്ലിക്കിന്റെ കവിതകളിൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് അവരുടെ ഒരു ടെക്നിക്കൽ ബ്രില്യൻസ്, ടെക്നിക്കൽ പ്രിസിഷനാണ്. കുറച്ച് വാക്കുകളിലൂടെ ഒരു വലിയ പ്രപഞ്ചം സൃഷ്ടിക്കുക. വളരെ ബേർ മിനിമം വേർഡ്സാണ്, പക്ഷെ ഓരോ വാക്കിനും ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഒരു രീതി പറഞ്ഞാൽ നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെ ആക്സസിബിൾ ആയിട്ടുള്ള ഒരു പോയിന്റ് ആയിട്ട് നമുക്ക് തോന്നും. പക്ഷെ അതിന് അകത്ത് കയറി കഴിഞ്ഞാൽ, അവരുടെ കാവ്യ പ്രപഞ്ചത്തിൽ കയറി കഴിഞ്ഞാൽ ഷിഫ്റ്റി ടെറൈൻസ് ആണ്. അതാണ് അവരുടെ കവിതകളുടെ ഒരു വലിയ പ്രത്യേകത. ഈ വാക്കുകളിലൊക്കെ പറഞ്ഞാൽ കൃത്യമായി അളന്ന് തൂക്കി മുറിച്ച് ഉണ്ടാക്കിയ സർജൻസ് നൈഫ് പോലെയാണ്. അതുപോലെ ആ പ്രിസൈസ് ആയിട്ടാണ് അവരിങ്ങനെ കട്ട് ചെയ്ത് നമ്മുടെ അനുഭവങ്ങളിലേക്കും ജീവിതങ്ങളിലേക്കും ഒക്കെ കടന്നു പോകുന്നത്. ഭയങ്കര ഓണസ്റ്റ് ആയിട്ടുള്ള, ബ്രൂട്ടലി ഓണസ്റ്റ് എന്നാണ് അവരുടെ ഒരു അപ്രോച്ചിനെ പറ്റി പറയുന്നത്. ജീവിതത്തിനെയൊക്കെ കാണുന്നത് അല്ലെ, ജീവിതത്തെ പറ്റിയൊക്കെ സംസാരിക്കുന്നത് അത്രയും ഓണസ്റ്റ് ആയിട്ട്, ബ്രൂട്ടലി ഓണസ്റ്റ്. അതിൽ യാതൊരു ഈ വികാര വിക്ഷോഭങ്ങളൊന്നുമില്ല, അതുപോലെ ഈ അതിഭാവുകത്വങ്ങളുമില്ല. കൃത്യമായ വാക്കുകളോട് കൃത്യമായിട്ട് ആ വായനക്കാരന്റെ ഉള്ളിൽ അല്ലെങ്കിൽ ആ അനുഭവം തൊട്ടെടുക്കുക, അതൊരു ഭയങ്കര സ്കില്ലാണ് ഒരു എഴുത്തുകാരിയെ സംബന്ധിച്ചിടത്തോളം. അത്രയ്ക്ക് എത്തുമ്പോഴും നമ്മൾ വായനക്കാരൻ, ആ വായനക്കാരനെ തന്നെ ശരിക്ക് അവിടെ കാണാൻ കഴിയും, ആ കവിതയിൽ കാണാൻ കഴിയും. അതാണ് ആ ടെക്നിക്കൽ ബ്രില്യൻസിനെ പറ്റി പറഞ്ഞത്. അതുപോലെ ഈ ക്വസ്റ്റ്യൻസ് സെർട്ടൻറ്റി, നമ്മുടെ ചില നിശ്ചിതത്വങ്ങളാണ് ജീവിതത്തിൽ. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു വല്ലാത്ത കാലഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കും, ഓക്കെ ഈ ഒരു കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ കോവിഡിൻ്റെ വാക്സിൻ വരും, ഈ കോവിഡ് നമുക്ക് മുന്നിൽ പരാജയപ്പെടും, വീണ്ടും മനുഷ്യ ജീവൻ ജീവിതം പഴയതുപോലെയാവും, ഇങ്ങനെയുള്ള സെർട്ടൻറ്റീസിൽ വിശ്വസിച്ചാണ് നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. പക്ഷെ നമുക്കറിയാം ജീവിതം അങ്ങനെയല്ല, അൺസെർട്ടൻറ്റീസ് ഉണ്ട്, ഗ്യാപ്സ് ഉണ്ട്. അതിങ്ങനെ ഓരോ നിമിഷവും അൺസെർട്ടൻ ആയിട്ടുള്ള, എന്താണ്, കോൺസ്റ്റന്റ്ലി ബീങ് റിവൈസ്ഡ് ആയിട്ടുള്ള ഒരു ലൈഫാണ്. അപ്പൊ ആ അൺസെർട്ടൻറ്റിയെ റെപ്രസെന്റ് ചെയ്യുന്ന പോയിംസ് ആണ് ഗ്ലിക്കിന്റെ ഒരുപാട് കവിതകൾ. അത് വായിക്കുമ്പം നമുക്കും അത് മനസ്സിലാവും ആ ഒരു കാര്യം. പിന്നെ ഒരു പ്രത്യേക ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദ പോം ഇസ് നോട്ട് എ ഫിനിഷ്ഡ് പീസ് എന്ന് പറയും. ഒരു കവിത എന്ന് പറയുന്നത് അതൊരു പൂർണ്ണമായിട്ടുള്ള, പഴയ കാലത്തുണ്ട് ഒരു കവിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മ്യൂസിയം പീസ് കണക്ക്, അല്ലെങ്കിൽ നമ്മളൊരു ആർട്ട് എക്സിബിഷന് പോകുമ്പോഴത്തേക്കുള്ളൊരു പെയിന്റിങ് കണക്ക്. ഒരു കലാകാരൻ അവൻ്റെ കാഴ്ചപ്പാടുകൾ, അവൻ്റെ ചിന്ത, അവൻ്റെ ജീവിതം ഒരു ചിത്രമായിട്ട് വരച്ച് ചേർക്കുന്നു, അല്ലെങ്കിൽ ഒരു ശില്പമായിട്ട് വയ്ക്കുന്നു. നമ്മൾ കാഴ്ചക്കാർ ചെന്ന് വളരെ ഒബ്ജക്റ്റീവായിട്ട് അത് കണ്ട് മനസ്സിലാക്കുന്നു. ആ കലാകാരൻ്റെ കാലത്തെ ആ ഒരു ജീവിതം നമ്മൾ ചെയ്യുന്നു. പക്ഷേ ദ വ്യൂവർ ഇസ് ഡിറ്റാച്ച് ഫ്രം ദി വർക്ക് ഓഫ് ആർട്ട്. പക്ഷേ ഗ്ലിക്കിനെ പോലെയുള്ള കവിതകളുടെ പ്രത്യേകത, കവികളുടെ പ്രത്യേകത എന്താണെന്ന് പറയും, അങ്ങനെ ഒരു പ്രീ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കവിത അവിടെ ഇല്ല. കവിത ഉണ്ടാവുകയാണ് വായനക്കാരൻ കവിത വായിക്കുന്ന നിമിഷം. അതൊരു പ്രോസസ്സാണ്, ഒരു പ്രക്രിയയാണ്. ആ പ്രക്രിയയിലൂടെ ആ നിമിഷമാണ് കവിത ശരിക്ക് അവിടെ ബിൽഡ് ചെയ്യപ്പെടുക. അപ്പൊ അതിനുവേണ്ടി ഈ നമ്മൾ ഗ്ലിക്കിന്റെ കവിതകൾ വായിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടുമുട്ടുന്ന കാര്യം, ഈ ഒരുപാട് ബ്ലാങ്ക് സ്പേസസ് ഉണ്ട്, വൈറ്റ് സ്പേസസ് ഉണ്ട്. ചിലയിടത്തൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന അതിലോട്ട് കവി നമ്മളെ ലീഡ് ചെയ്തിട്ട്
പിന്നെ കവി മുന്നോട്ട് പോകില്ല. എവിടെയൊക്കെ എമിലി ഡിക്കിൻസ് എന്നുള്ള ആ അതുല്യ ആ വലിയൊരു പ്രതിഭയുടെ ചില മിന്നലാട്ടങ്ങൾ വി ക്യാൻ സീ ഇൻ റാറ്റ്ലിക്ക് കാണാൻ കഴിയും. അപ്പൊ അങ്ങനെയുള്ള വൈറ്റ് സ്പേസസ്, ബ്ലാങ്ക് സ്പേസസ് നമ്മൾ എന്ത് ചെയ്യും, വായനക്കാർ നമ്മളത് ഫീൽ ചെയ്യും. അങ്ങനെ വായനക്കാർ ഇമാജിനേഷൻ പോയി. അപ്പൊ നമ്മള് ആ കഥകൾ, കവി കൊണ്ടുവരുന്ന കഥകൾ പൂർത്തീകരിക്കാൻ നോക്കും. അതിലെ കഥാപാത്രങ്ങളുടെ ഉള്ളിലേക്ക് നമ്മുടെ സ്വത്തും സന്നിവേശിപ്പിച്ച് കയറ്റാൻ നോക്കും. നമ്മൾ അതേയായിട്ട് മാറും. നമ്മുടെ ജീവിതവും കവിയുടെ ജീവിതവും കൂടെ രണ്ടും ലയിക്കും. ഇതൊരു പ്രത്യേക കഴിവാണ്. ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട് കവി. ഒരു നമുക്കൊരു അലസമായിട്ട് ഗ്ലിക്കിന്റെ കവിതകളെ സമീപിക്കാൻ പറ്റില്ല, വായിക്കാൻ പറ്റില്ല. കാര്യം നിരന്തരം ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ നമ്മളോട് കവി ചോദിച്ചുകൊണ്ടേയിരിക്കും. അതിനുത്തരം നമ്മളിങ്ങനെ തേടിക്കൊണ്ടേയിരിക്കും. അതാണ് ഞാൻ പറയുന്നത്, ആ ഇൻസ്റ്റന്റിലാണ് കവിത ഉണ്ടാകുന്നത്. ആ കവിത കഴിയുമ്പോഴേക്കും വീണ്ടും അത് വെറും വാക്കുകളുടെ ഒരു സഞ്ചയം മാത്രം, ഒരു കൂട്ടം മാത്രം. ഇതിൻ്റെ ഒരു ഗുണം എന്താണ്, ഇങ്ങനൊരു ബിൽഡിങ്ങിന്, അതായത് ദ പ്രോസസ് ഓഫ് പോയം മേക്കിംഗ് എന്ന് പറയുന്നത് പോയിറ്റ് അലോങ് വിത്ത് ദ റീഡറാണ്, രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് അവിടെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ഏറ്റവും വലിയ പ്രത്യേകത, വി സ്റ്റംബിൾ ഇൻ ടു ന്യൂ ടെറൈൻസ്, പുതിയ തലങ്ങളിലേക്ക് നമ്മളങ്ങ് എടുത്തെറിയുമ്പോൾ. ഈ തലങ്ങൾ എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് പുറത്തുള്ള തലങ്ങളല്ല, നമ്മുടെ ഉള്ളിലുള്ള നമുക്ക് പോലും അറിയാതെ കിടക്കുന്ന ചില നമ്മുടെ ചില ലേയേഴ്സ്, ആ ലേയേഴ്സിലോട്ടാണ് നമ്മൾ സ്റ്റംബിൾ ചെയ്ത് ചെന്നെത്തുന്നത്. നമ്മൾ പോലും അമ്പരപ്പോട് നിൽക്കും, ഇങ്ങനെ ചില വശങ്ങൾ, ഇങ്ങനെ ചില ഫെസറ്റ്സ് നമ്മുടെ ഉള്ളിലുണ്ടോ എന്ന്. അത് ശരിക്ക് ഗ്ലിക്കിന്റെ കവിത ഉണർത്തുന്ന ചില ചിന്തകളും അതുപോലെ വാക് പ്രപഞ്ചങ്ങളുമാണ്. അത് ഒരു പ്രത്യേകതയാണ്, ഗ്ലിക്കിന്റെ കവിതകളുടെ ഒരു പ്രത്യേകതയാണ് ഈ അൺഎക്സ്പ്ലോർഡ് ടെറൈൻസിലോട്ട് നമ്മൾ എത്തിക്കുക എന്നുള്ളത്. ഈ പോയം മേക്കിങ്ങിലൂടെ അവരെന്നെ പറയുന്ന ഒരു വാചകമുണ്ട്, ദ ഡ്രീം ഓഫ് ആർട്ട് ഈസ് നോട്ട് ടു അസേർട്ട് വാട്ട് ഈസ് ഓൾറെഡി നോൺ, ബട്ട് ടു ഇലൂമിനേറ്റ് വാട്ട് ഹാസ് ബീൻ ഹിഡൻ. നമുക്ക് പരിചിതമില്ലാത്ത നമ്മുടെ ഉള്ളിലെ ചില ഇടങ്ങളെ, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ ചില വോയിസസിനെ നമ്മൾ തന്നെ പതിയിരുന്ന് കേൾക്കുന്നത് പോലെ തോന്നും. വി ഓവർ ഹിയർ ഔസൽസ്, നമ്മൾ വിളിച്ചിരുന്ന് കേൾക്കുന്നത് നമ്മളെ തന്നെയാണ്. ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ലാത്ത നമ്മുടെ ഉള്ളിലെ ശബ്ദങ്ങളെയാണ് നമ്മൾ കേൾക്കുന്നത്. ഇതൊരു പുതിയ അനുഭവം, ഒരു ഈ ഗ്ലിക്കിന്റെ കവിതയിലെ ഒരു രീതിയാണ്. അതുപോലെ മറ്റൊരു കാര്യം നമ്മൾ അറിയേണ്ടുന്നത്, ഗ്ലിക്കിന്റെ കവിതയിലെ കവിതകളിലെ പ്രമേയങ്ങൾ, അവരുടെ ചില ഇഷ്ട വിഷയങ്ങളുണ്ട്. ഒന്ന്, പ്രകൃതിയെ ഒഴിവാക്കിക്കൊണ്ടൊരു ഗ്ലിക്കിന്റെ കവിതയില്ല. അപ്പൊ ആ പ്രകൃതി എന്ന് പറയുന്നത് ഒരു പല കവിതകളിലും നമുക്ക് കാണാം, പൂവുകൾ, ഷീ ഗിവ്സ് വോയിസസ് ടു ഫ്ലവേഴ്സ്, പൂവുകൾ സംസാരിക്കുന്നു, പൂക്കൾക്ക് ജീവനുള്ളത് പോലെയാണ് അവ പെരുമാറുന്നത്. അപ്പോൾ ഒരു കാൽപ്പനിക കവിയാണ് നമ്മളെ ഗ്ലിക്ക്. നോട്ട് ലൈക്ക് ദാറ്റ്. ഈ പൂവുകളൊക്കെ റെപ്രസെന്റ് ചെയ്യുന്നത് മനുഷ്യരെ തന്നെയാണ്. അതിലൂടെ അവർ പറയാൻ ശ്രമിക്കുന്നത് മനുഷ്യന്റെ വ്യഥ തന്നെയാണ്, അവന്റെ ദുഃഖം തന്നെയാണ്, അവന്റെ ആന്തരിക സംഘർഷങ്ങൾ തന്നെയാണ്. അതാണ് ഗ്ലിക്കിന്റെ കവിതകളിലെ പ്രകൃതിയുടെ, അവിടെയാണ് പ്രകൃതി ഇങ്ങനെ ഗ്ലിക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു വലിയൊരു പ്രകൃതിയെ ഒഴിവാക്കിയ ഒരു ഗ്ലിക്ക് കവിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപൂർവങ്ങൾ അപൂർവമാണ്. പ്രകൃതിയുടെ നിത്യ സാന്നിധ്യം ഗ്ലിക്കിന്റെ കവിതകളിൽ നമുക്ക് കാണാം. അതുപോലെ കുട്ടിക്കാലം മുതലേ ഗ്ലിക്കിന് ഒരുപാട് ഇഷ്ടമുള്ളവരുടെ മിത്തുകൾ വായിക്കാൻ, അതിൽ ഒരുപാട് ആകൃഷ്ടയായിട്ടായിരുന്നു അവർ വളർന്നത്. അത് സ്വാഭാവികമായിട്ടും പിൽക്കാലത്ത് പല കവിതകളായിട്ടും മാറി. മിത്തുകളെ പൂർണ്ണമായിട്ടും എടുത്ത് അതുപോലെ ഉപയോഗിക്കുകയല്ല കവിതകൾ ചെയ്യുന്നത്. ഷി യൂസ് ടു സബ്വേർട്ട് ദോസ് തിങ്സ്, അതിനെ ശരിക്കും സബ്വേർട്ട് ചെയ്യാൻ കഥകളെ ആനുകാലിക വിഷയങ്ങളോട് അല്ലെങ്കിൽ അവരുടെ അപ്പോൾ ഉള്ള ചിന്തകളോടും വികാരങ്ങളോടും ചേർത്ത് വെച്ച ആ കഥകളിൽ ചില ട്വിസ്റ്റുകൾ, വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ചില ട്വിസ്റ്റുകൾ കൊണ്ടുവരും. അതിന് ഒരു ഉദാഹരണം പറഞ്ഞാൽ കേക്കീസ് പോകുന്ന പറഞ്ഞൊരു കവിതയുണ്ട്. കേക്കി നമുക്കറിയാം ഒഡീസി, ഹോമറിന്റെ ഇതിഹാസമായ ഒഡീസിയിലെ കഥാപാത്രമാണ് ഒഡീസിയസ്. അപ്പൊ അദ്ദേഹം ട്രോജൻ യുദ്ധം കഴിഞ്ഞ് നാട്ടിലോട്ട് ഇതാക്കിലേക്കുള്ള മടക്കയാത്രയാണ്. ഈ വഴിയിൽ വെച്ചാണ് ഒരു ദ്വീപിൽ അവിടെയുള്ള ആ ഒരു ഐലൻഡിലുള്ള കേക്കി എന്ന ഒരു എൻചാൻട്രസ്, അവരൊരു ഇന്ദ്രജാലം ഒക്കെ ഉപയോഗിച്ച് ഒഡീസിയസിന്റെ കൂടെ വന്നവരെയെല്ലാം പന്നികളായിട്ട് മാറ്റി. ഒരു ദൈവസഹായത്താൽ അന്നൊക്കെ ഈ ദൈവങ്ങളെ മനുഷ്യരുടെ കാര്യത്തിൽ ഒരുപാട് ഇടപെടുന്നവരുന്ന ഇങ്ങനെയുള്ള ഇതിഹാസങ്ങൾ. അങ്ങനെ ആ ഒരു സഹായത്താൽ ഒഡീസിയസിനെ മാത്രം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു ഇവരുടെ മാന്ത്രിക ശക്തിയിൽ നിന്ന് കേക്കിയിട്ട്.
എന്നിട്ട് ഇവര് ഈ ഇദ്ദേഹം തീർക്കിയ ചോദ്യം ചെയ്യുന്നുണ്ട്, തന്റെ കൂടെ വന്നവരെ എന്തിനാണ് പന്നികളാക്കി മാറ്റിയെന്നുള്ള ചോദ്യം. അപ്പൊ അവരുടെ മറുപടിയാണ്, തീർക്കിയുടെ മറുപടിയാണ്, I never turned anyone into a pig. Some people are pigs. I make them look like pigs. ഞാൻ ആരെയും പന്നിയാക്കി മാറ്റിയിട്ടില്ല, ചില ആൾക്കാർ പന്നികളാണ്, ഞാൻ അവരെ അത് കാണിച്ചില്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ ആ ഇതിഹാസ കാലത്തിന്റെ ഒരു വാചകമല്ല, ഇത് ആന്തരിക ഇപ്പോൾ ഉള്ള ആധികാരിക ഈ ഒരു കാലത്ത് കണ്ടംപററി പീരീഡില് ഇതിന് ചില എന്താണ് റെസനൻസസ്. ആ കവിതയുടെ അവസാനം അവര് പറയുന്നുണ്ട്, അവർ ഈ ഒഡീസസിനെയും കൂട്ടിയും സ്വതന്ത്രരാക്കിക്കൊണ്ട് അവർ പറയുന്നുണ്ട്, ഇഫ് ഐ വോണ്ടഡ് ഓൺലി ടു ഹോൾഡ് യു ഐ കുഡ് ഹോൾഡ് യു പ്രിസണർ. ഇവിടെ കേക്കിയുടെ ആ വിശാല മനസ്സിൽ ചെറുതാവുന്നത് നായകൻ മാത്രമല്ല, അതില് ഈ ആൺകുയിമയുണ്ട്, ഇതുമെല്ലാം ചെറുതാവുകയാണ്. കേക്കിയുടെ ജയം ഈ ഇദ്ദേഹത്തിന് മേലുള്ള ഒഡീസസിന് മേലുള്ള ആ അധീശത്വം, അവരുടെ വിശാല മനസ്സുകൊണ്ടുള്ള അധീശത്വം, ഇതൊന്നും ഇതിഹാസത്തിലുള്ളതല്ല, ഇതൊക്കെ നമ്മുടെ കവിയുടെ കോൺട്രിബ്യൂഷനാണ്, കവിയുടെ എന്താണ് ഈ തിരുത്തി എഴുത്തുകളാണ് ഈ എന്താണ് ഇതിഹാസങ്ങളിലുള്ള. അതുപോലെ പാരബിൾ ഓഫ് ദി ഹോസ്റ്റേജ് എന്ന് പറഞ്ഞ മറ്റൊരു പ്രസിദ്ധമായ കവിതയുണ്ട്, അതിലും ഇതുപോലെ ഈ ട്രോജൻ യുദ്ധം കഴിഞ്ഞ് ഇതി കർത്തവ്യ മൂഢരായിരിക്കുന്ന ഗ്രീക്ക് പട്ടാളക്കാർ വീരന്മാർ ഈ യുദ്ധം കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യും, അവരങ്ങനെ വിഷമിച്ചിരിക്കുക, വിഷണ്ണരായിരിക്കുക, ഇനി വീടുകളിലേക്ക് മടങ്ങണം, അതവർക്ക് അത്ര താല്പര്യമില്ല. കാര്യം യുദ്ധം അവർക്ക് എന്നും വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനുള്ള ഒരു വലിയൊരു എക്സ്ക്യൂസ്. അത് മാത്രമല്ല കവി പറയുന്നു, പ്രൊഫൗണ്ട് ക്വസ്റ്റ്യൻസ്, ജീവിതത്തിലെ ഏറ്റവും വലിയ ആഴമേറിയ ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാനുള്ള അവരുടെ ഉപാധിയാണ് യുദ്ധം എന്ന് പറയുന്നത്. ശരിക്ക് ഇതും സംസാരിക്കുന്നത് ആ കാലത്തോടല്ല, ഇതിഹാസ കാലത്തിന്റെ ഭാഷയല്ലത്. നമുക്ക് ഇന്നറിയാം രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്ന നിമിഷം അതിനെ നേരിടാൻ തയ്യാറാവാതെ യുദ്ധത്തിലോട്ട് പോവുകയാണ് നമ്മുടെ പല ഇന്റർനാഷണൽ ഒരു സെനാരിയോ എടുത്തു കഴിഞ്ഞാൽ പല പൊളിറ്റീഷ്യൻസ്. അപ്പൊ ഇത് അതാണ് റെസനൻസസ് എന്ന് പറഞ്ഞിങ്ങനെ അലകൾ ഇങ്ങനെ നമ്മുടെ ചുറ്റും പല മേഖലകളിലും അവരുടെ ഇങ്ങനെ അതിന്റെ അവരുടെ ആ കവിതയിലൊരു വരിയാണ്, വാട്ട് ഇഫ് വാർ ഈസ് ജസ്റ്റ് എ മെയിൽ വേർഷൻ ഓഫ് ഡ്രസ്സിങ്. ആ മെയിൽസിനെ പറയുന്നതാണ് ഈ യുദ്ധം എന്നൊക്കെ പറഞ്ഞ് ആണുങ്ങളിങ്ങനെ ഈ പടപ്പുറപ്പാട് നടത്തുന്നത് വലിയ ചോദ്യങ്ങളിലുള്ള ഒളിച്ചോട്ടമാണ്, അവിടെ അവർക്ക് അതൊന്നും ഫേസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. Again devised to avoid profound spiritual questions എന്ന് പറയുന്നിടത്താണ് അവിടെ അവസാനിക്കുന്ന ആ കവിത ചോദിക്കുന്നത്. പിന്നെ ഒരു വലിയ ചോദ്യമുണ്ട്, ഈ ഒരുപാട് പേര് നമ്മുടെ കവി ഗ്ലിക്കിനെ കാണുന്നത് വളരെ ഡാർക്ക് ആയിട്ടുള്ള പെസിമിസ്റ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്നുള്ള രീതിയിലാണ്. ശരിയാണ്, ഒരുപാട് മനോവിഷമങ്ങൾ അല്ലെങ്കിൽ ഡാർക്ക് ആയിട്ടുള്ള തോട്ട്സ് അവർ കവിതയിൽ കൊണ്ടുവന്നിട്ടുണ്ട്, അതിനൊരു പക്ഷേ ഈ കവിയുടെ ഒരു ജീവിതമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അവർ അനോറക്സിക് ആയിരുന്നു, ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ട് അവർക്കത് വളരെയേറെ ഈ കുട്ടിക്കാലത്ത് അനുഭവിച്ചൊരു ഇതായിരുന്നു നമ്മുടെ ലൂയിസ് ഗ്ലിക്ക്. പിൽക്കാലത്ത് അവർക്ക് മറ്റ് പല അഡോളസൻസിലേക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, ദീർഘനാൾ അവർ കൗൺസിലിങ്ങില് സൈക്കോനാലിറ്റി കൗൺസിലിങ്ങിനും മറ്റും വിധേയമായിട്ട് ഏതാണ് പഠനം തന്നെ നിന്നുപോയൊരു കാലഘട്ടം ഉണ്ടായിരുന്നു ഗ്ലിക്കിന്റെ ജീവിതത്തിൽ. അതുപോലെ അവരുടെ സിസ്റ്ററിന്റെ മരണം, അതും വല്ലാതെ ഹോംഡ് ചെയ്യുന്നൊരു പീരീഡ് ഉണ്ട് ഗ്ലിക്കിന്റെ ജീവിതത്തിൽ. അപ്പൊ ഈ ത്രൂ ഔട്ട് കരിയർ ഷീ ഹാസ് റിട്ടൺ അബൌട്ട് ഡെത്ത്, ലൂസ്, സെപ്പറേഷൻ, ഡിജക്ഷൻ, റിലേഷൻഷിപ്സിന്റെ ഫെയിലിയർ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവരെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഇതവരൊക്കെ കവിതയിൽ കൊണ്ടുവരുമ്പോൾ ഷീ വാസ് ബ്രൂട്ടലി ഓണസ്റ്റ്, അവിടെ വെള്ളം ചേർത്തില്ല കവി എന്നുള്ള രീതിയിൽ. മോക്ക് ഓറഞ്ച് എന്ന് പറഞ്ഞൊരു കവിതയുണ്ട്, മോക്ക് ഓറഞ്ച് അതൊരു ഫോൾസ് ഓറഞ്ചാണ്, ഓറഞ്ച് പോലിരിക്കുന്ന ഓറഞ്ച് അല്ലാത്ത ഒരു കാര്യം. അതിലവര് ശരിക്ക് കൊണ്ടുവരുന്നത് ഒരു സ്ത്രീ പുരുഷ രതിയാണ്. പക്ഷേ രതിയിൽ ഏർപ്പെടുന്ന സ്ത്രീയും പുരുഷനും അവസാനം അത് രണ്ട് ഡിസാറ്റിസ്ഫാക്ഷനാണ്. കാര്യം ദാറ്റ് ഡസൻ കംപ്ലീറ്റ്, ദാറ്റ് ഡസൻ യുണൈറ്റ്, അതവരെ ഒന്നിപ്പിക്കുന്നില്ല എന്നുള്ള ആ തിരിച്ചറിവില് അവര് രണ്ട് ശരീരങ്ങളായിട്ട് പിരിയുന്ന ആ നിരാശയാണ് ഈ കവിതയുടെ അവസാനം. ഒരുപക്ഷെ ഇങ്ങനെയുള്ള കവിതകൾ ധാരാളം എഴുതിയിട്ടുള്ളത് കൊണ്ടായിരിക്കാം നമ്മള് ഇവരുടെ ഈ ഒരു കവിയെ ലൂയിസ് ഗ്ലിക്കിന്റെ ഡാർക്ക് ആൻഡ് പെസിമിസ്റ്റ് പോയറ്റ് ആയിട്ട് കാണുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞു ഷീ വാസ് ഹാർഡ്ലി എ
നെഗറ്റീവ് തോട്ട് ഓർ ഡിപ്രസിംഗ് തോട്ട്. ദ ട്രൂത്ത് ഈസ് ഫാർ ഫ്രം ദാറ്റ്. അതിൻ്റെ ഏറ്റവും വലിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷീ ഡസൻ സ്റ്റോപ്പ് അറ്റ് ഡാർക്ക്നെസ്. നമ്മളൊരു കവിത വായിക്കുമ്പോൾ ആ കവിത ഇരുട്ടിലല്ല, പല കവിതകളും ഇരുട്ടിലല്ല അവസാനിക്കുന്നത്. There is always light at the end of the tunnel. ആ തുരങ്കത്തിൻ്റെ അങ്ങേറ്റത്ത് ഒരു വെളിച്ചം, ഒരു ചെറു വെളിച്ചം. ആ വെളിച്ചം അവിടെ എത്തിച്ചിട്ടാണ് പല കവിതകളും പിൻവാങ്ങുന്നത്. അതൊരു വലിയൊരു കോൺട്രിബ്യൂഷനാണ്. അവരെ എഴുതിയിട്ടുണ്ട്, അറ്റ് ദി എൻഡ് ഓഫ് മൈ സഫറിങ് ദർ വാസ് എ ഡോർ. എൻ്റെ സഫറിങ്ങിൻ്റെ അവസാനം ഒരു വാതിൽ തുറക്കും. അപ്പം ഗ്രിം ആൻഡ് ഡാർക്ക് ആണ് പല കവിതകളും, ഗ്ലിക്കിൻ്റെ പല കവിതകളും. പക്ഷേ ആ ഒരു ഡാർക്ക്നെസ്സിൻ്റെ ഒരു പക്ഷേ തന്നെ അറ്റത്ത് നമുക്ക് ആ വെളിച്ചം, ഒരു ചെറിയ വെളിച്ചം. നമ്മൾ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, ഈ കവിത എന്ന് പറയുന്നത് ആ പ്രോസസ്സിലെ വായനക്കാരനെയും കൂട്ടിയാണ് ഗ്ലിക്ക് സഞ്ചരിക്കുന്നത്. അപ്പോൾ ആ ഇരുട്ടിലൂടെ കവി സഞ്ചരിക്കുമ്പം ആ ശരിക്കും ആ ഇരുട്ട് വി ക്യാൻ ഫീൽ ദാറ്റ് വൈ റീഡിങ് ആ പോയംസ്. നമ്മളും യേൺ ചെയ്യും, വി വോണ്ട് ടു സീ ദാറ്റ് റേ ഓഫ് ലൈറ്റ് അറ്റ് ദി എൻഡ് ഓഫ് ദ റീഡിങ്. ആ റേ ഓഫ് ലൈറ്റ് പല കവിതകളിലും കൊണ്ടുവരും, അത് കാണുന്നുണ്ട്. അതുകൊണ്ട് ഏതാനും കവിതകളെ വെച്ചാണ് ഈ ഇവർ ഡാർക്ക്നെസ്സും പെയിനും ആങ്സ്റ്റും ഇവർ ജീവിതത്തിൽ അനുഭവിച്ച പല കാര്യങ്ങളും അവരുടെ കവിതയിൽ കൊണ്ടുവരുന്നു. പക്ഷേ അവസാനം ഷീ ഈവൻ സപ്പോർട്സ് ദ തീം ഓഫ് ഡെത്ത്. മരണത്തിനെ പോലും അവർ റീറൈറ്റ് ചെയ്ത് ഒന്നും ഒരു പൂവ് താഴെ മണ്ണിൽ വീടുന്നെടുത്ത് ഗ്ലിക്കിൻ്റെ കവിത ഒരിക്കലും അവസാനിക്കില്ല. അവിടെ നിന്ന് പിന്നെ ആ റീബേർത്തിൻ്റെ അതിനുള്ളൊരു ഡോർ ഓപ്പൺ ചെയ്യണം. അതാണ് അവർ പറയുന്നത്, അറ്റ് ദി എൻഡ് ഓഫ് മൈ സഫറിങ് ദർ വാസ് എ ഡോർ. അവർ മറ്റൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ദ ഹോപ്പ് ഈസ് ദാറ്റ് ഇഫ് യു ലിവ് ത്രൂ ഇറ്റ് ദർ വിൽ ബി ആർട്ട് ഓൺ ദി അതർ സൈഡ്. നിങ്ങളത് ഒന്ന് പിടിച്ചു നിന്നാൽ മതി, നിങ്ങളുടെ സംഘർഷത്തിൽ ഒന്ന് പിടിച്ചു നിന്നാൽ മതി, ദർ വിൽ ബി ആർട്ട് ഓൺ ദി അതർ സൈഡ്. മറുവശത്ത് കല ജനിക്കും എന്നാണ് അവർ പറയുന്നത്. ആ ഒരു ഡാർക്ക്നെസ് കവിയെ സംബന്ധിച്ച് അതൊരു വലിയ ചലഞ്ചാണ്, അവർ നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ്. ആ വെല്ലുവിളിയെ അവർ വെളിച്ചമാക്കി മാറ്റുകയാണ് പല കവിതകളിലും ചെയ്യുന്നത്. ഞാൻ ഗ്ലിക്ക് എന്ന കവിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി അവരുടെ ഒരു കവിത ഞാൻ വായിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം സാധൂകരിക്കാൻ വേണ്ടിയുള്ള ഒരു കവിതയാണ് അവരുടെ പ്രസിദ്ധമായ കവിത സ്നോ ഡ്രോപ്സ്. സ്നോ ഡ്രോപ്സ് തുടങ്ങാൻ, ഡി നോ What I was, how I lived. നിങ്ങൾ തന്നെ പറയണേ ഇത് എത്രമാത്രം ആക്സസിബിൾ ആണ്, ഡിഫിക്കൽട്ട് ആണോ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ചു. അപ്പൊ ഇത് അത് ഗ്ലിക്കിന്റെ കവിതകളിലെ പ്രത്യേകത, നമുക്ക് അകത്തോട്ട് കയറാം, അകത്തേക്ക് സഞ്ചരിക്കാൻ വാതിലുകൾ തുറന്നിരിക്കുക, നമുക്ക് വളരെ മനസ്സിലാവുന്ന രീതിയിലാണ് കവിത വാക്കുകൾ പോകുന്നത്. Do you know what I was, how I lived? You know what despair is. നിരാശ എന്തെന്ന് അറിയോ? Do you know what I was, how I lived? You know what despair is? Then winter should have meaning for you. നിനക്ക് നിരാശ എന്താണെന്ന് അറിയാമെങ്കിൽ വിന്റർ എന്ന പദത്തിന് അതിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാം. നമുക്കറിയാം വിന്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എക്സ്ട്രീം ഹാർഷ് ആയിട്ടുള്ള സീസണാണ്. അത് അനുഭവിച്ചാൽ മാത്രമേ ആ വിന്റർ എന്ന് പറഞ്ഞു എന്താണെന്ന് അറിയാം. നമുക്ക് പുറമേ നിന്ന് ദുഃഖത്തിനെ പറ്റി നമുക്ക് സംസാരിക്കാം. ബട്ട് ഒലി വെൻ യു ഗോ ത്രൂ ദാറ്റ് യു അണ്ടർസ്റ്റാൻഡ് ദ മീനിങ് ഓഫ് ഗ്രീഫ്, ദ മീനിങ് ഓഫ് പാൻ, ദ മീനിങ് ഓഫ് ഏക്ക് പെയിൻ. ഇതൊക്കെ മനസ്സിലാവണമെങ്കിൽ വി ഹാവ് ടു ഗോ ത്രൂ ഇറ്റ്. സോ ഞാൻ അതൊന്നുകൂടെ വായിക്കുകയാണ്. ഡു യു നോ ഹൗ വാട്ട് ഐ വാസ്, ഹൗ ഐ ലിവ്ഡ്? യു നോ വാട്ട് ഡെസ്പെയർ ഈസ്? ദൻ വിന്റർ ഷുഡ് ഹാവ് മീനിങ് ഫോർ യു. I did not expect to survive. Earth suppressing me. I didn't expect to awaken again. ഇവിടേക്ക് എത്തുമ്പോൾ ആ നമ്മൾ ഗ്ലിക്കിൻ്റെ കവിതയിലെ ആ ഡാർക്ക്നെസ്സിൻ്റെ ഏറ്റവും വലിയ ആ ഡാർക്ക്നെസ്സിലെത്തുക. സോ ദാറ്റ് മൊമെൻറ്റ് വി ഗെറ്റ് എ ഫീലിംഗ് ദാറ്റ് ദേർ ഇസ് നോ കമ്മിങ് ബാക്ക്. തീർന്നു എന്ന് ഭരിക്കുന്ന ആ ഒരു ഘട്ടത്തിലാണ് കവി ഏറ്റവും താഴേക്ക് കൊണ്ടുപോയിട്ട്, ഏറ്റവും വലിയ കുറ്റാകുരുക്കിലേക്ക് കൊണ്ടുപോയിട്ട് മാത്രമേ ആ വെളിച്ചത്തിന്റെ കിരണം, ഉരുത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നൊരു അതിൻ്റെ ആ കയറേണി നമുക്കായിട്ട് ഇട്ട് തരൂ. ഐ ഡിഡ് നോട്ട് എക്സ്പെക്ട് ടു സർവൈവ് എർത്ത് സപ്രസിംഗ് മീ. ഐ ഡിഡ് എക്സ്പെക്ട് ടു വേക്കൻ അഗെയിൻ, ടു ഫീൽ ഇൻ ഡാം എർത്ത്
മൈ ബോഡി ഏബിൾ ടു റെസ്പോണ്ട് അഗൈൻ. മരിച്ചു മണ്ണിനടിയിലാണ്. ആ ഡാം എർത്തിൽ വീണ്ടും എൻ്റെ ശരീരം റെസ്പോണ്ട് ചെയ്ത് തുടങ്ങും എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു എന്നാണ് കവി പറയുന്നത്. So in that, my body able to respond again. Remembering, remembering after so long, how to open again in the cold light of earlier spring. See a long death, you finally, you come to the conclusion that there is no more life. Everything is over. Nirasha, ini jeevitham onnum illa enna parayunna nimisham. ആ നിമിഷത്തിലാണ് ഈ ഒരു ചെറിയൊരു അനക്കർ ആ മണ്ണിനിൽ മടിയിൽ കിടന്ന് നിങ്ങളുടെ ശരീരം നിങ്ങളുടെ വിരലെന്ന് അനങ്ങുന്നത് ചിലപ്പോൾ. എന്നിട്ടാണ് പറയുന്നത് ദെൻ യു ഹാവ് ടു റിമെമ്പർ ആഫ്റ്റർ സോ ലോങ് ഹൗ ടു ഓപ്പൺ അഗെയിൻ ഇൻ ദി കോൾഡ് ലൈറ്റ്. വീണ്ടും ആ പൂവിൻ്റെ ഒരു അനലോഗി കൊണ്ടുവരികയാണ്. ഒരു പൂവിനെ പോലെ വീണ്ടും ഉണരാൻ വിടരാൻ ഇതാണ് ടു ഓപ്പൺ അഗെയിൻ ഇൻ ദി കോൾഡ് ലൈറ്റ് ഓഫ് ഏർലിയർ സ്പ്രിംഗ്. അത് വീണ്ടും ഞാൻ ഓർത്തെടുക്കണം എന്ന് പറയും. മറന്നുപോയി, ജീവിതത്തിലേക്കുള്ള വഴിയൊക്കെ മറന്നുപോയി, വീണ്ടും വിടരുക എങ്ങനെയെന്നുള്ളത് മറന്നുപോയി. കാര്യം നിരാശയുടെ പടുകുഴിയിലാണ്, ഏറ്റവും വലിയ താഴ്ചയിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ അവിടെ നിന്നാണ് കവി തിരിച്ചു വരുന്നത്. സോ അതാണ് പറയുന്നത്, ഐ ഡിഡ്ന്റ് എക്സ്പെക്ട് ടു വേക്ക് ഇൻ അഗെയിൻ ടു ഫീൽ ഇൻ ഡാം എർത്ത് മൈ ബോഡി ഏബിൾ ടു റെസ്പോണ്ട് അഗെയിൻ റിമെമ്പറിംഗ് ആഫ്റ്റർ സോ ലോങ് ഹൗ ടു ഓപ്പൺ അഗെയിൻ the cold light of earlier spring. Afraid, bhayamaa, veendum uyarnnu varan. Ini engeneyennulla jeevithathilekku varunna vadiyokke marandu poyi. Sherikku namukku relate cheyan pattilla ee covidinteyokke kaalathu. Ini engena idu kazhiyumbodhekku porathirangam, mask illadhekke porathirangi engena veendum pazhayathu pole jeevichu thodanganam. Idukku aadhi mudhal nammal padichu thodakkunna oru avasthayila. So afraid, we are afraid, yes, but among you again crying yes, risk joy. അതിനുവേണ്ടി ആ ഒരു സന്തോഷമാണ്, പരമാനന്ദമാണ് ആ അവസാന വരുമ്പോൾ. ഇൻ ദ റോ വിൻഡ് ഓഫ് ദ ന്യൂ വേൾഡ്, ആ പുതിയ ലോകത്തിൻ്റെ ആ റോ വിൻഡ് ഇല്ലേ, ആ പുതിയ കാറ്റാണ്. ആ കാറ്റത്ത് വീണ്ടും ഇറങ്ങുമ്പോൾ ഉള്ള ആ ഒരു എന്താണ് ഉണർവിൻ്റെ ആ സുഖം, അതാണ് ഈ കവിതയിൽ കാണുന്നത്. ഇതൊരു ശരിക്ക് ഒരു ടിപ്പിക്കൽ ഒരു ഗ്ലിക്കിയൻ പോകുന്നപ്പോൾ വേണമെങ്കിൽ പറയാവുന്ന ഒരു കവിതയാണ്. അതല്ലാതെ കൂടുതൽ ഡാർക്കായിട്ടുള്ള പോയിംസും അവർ ധാരാളം എഴുതിയിട്ടുണ്ട്. പക്ഷേ ഒരു റെപ്രസെൻറ്റേറ്റീവ് പോകും എന്നുള്ള രീതിയിൽ ഗ്ലിക്കിൻ്റെ ഈ ഒരു പോകുമാണ് എന്നെ പലരും റെഫർ ചെയ്യുന്നതും ഒത്തിരിയുണ്ട്. വെളിച്ചത്തിലേക്കുള്ളൊരു തിരിച്ചു വരവ്, അതൊരിക്കലും തൻ്റേത് മാത്രമാവരുത്, മനുഷ്യരുടേത് മുഴുവൻ ആവണമെന്ന് ചിന്തിക്കുന്ന മനുഷ്യ സ്നേഹിയായിട്ടുള്ളൊരു കവിയ നമുക്ക് ഈ കവിതയിലൂടെ അല്ലെങ്കിൽ അവരുടെ പല കവിതകളിലും നമുക്ക് കണ്ടെത്താൻ ആവുന്നതാണ്. ഇപ്പൊ ഈ ലോകം മുഴുവൻ ഈ മഹാമാരിയുടെ പിടിയിലാവുമ്പോഴത്തേക്ക് ഒരുപക്ഷെ ഗ്ലിക്ക് എന്ന നമ്മള് തെല്ല് അത്ഭുതപ്പെടുത്തിയ ഈ തെരഞ്ഞെടുപ്പിന് പിന്നിൽ ഒരുപക്ഷെ സ്വീഡിഷ് അക്കാഡമിയെ സ്വാധീനിച്ച ഒരു ഘടകം അവരുടെ ഈ പോസിറ്റീവായിട്ടുള്ള ഏറ്റവും വലിയ ഇരുട്ടിലേക്ക് കൂപ്പുകുത്തിയതിനു ശേഷം പിന്നെയും ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കുമെന്ന കവിയുടെ കാഴ്ചപ്പാട് തന്നെയായിരിക്കാം നമുക്കറിയാം. Amid all the pain, there is love. Amid all the confusion, there is art. And if there is art, there is always hope. Pradeeksha adha ee kaalu nammal pinnittu nammal oormikku how to open again in the cold light of earlier spring. Adana glickinte oru cheriya chithramaanu, glick enna kaviyude oru cheriya chithramaanu njan ingane ningalude munnil vechathu. Ini ningalku ഇതിനൊക്കെ ചോദ്യങ്ങളോ അല്ലെങ്കിൽ നമുക്കൊരു ചർച്ചയോ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് അതിലോട്ട് കിടക്കാം, നമുക്കൊരു സംഭാഷണത്തിലേക്ക് കിടക്കാൻ പോകും. സർ ഇപ്പം ലൂയിസ് ഗ്ലിക്കിന് ഒരു നൊബേൽ പ്രൈസ് കിട്ടിയപ്പോഴാണ് ഇപ്പം ഞാനടക്കം ഈ ഒരു റൈറ്ററിനെ കുറിച്ച് കേൾക്കുന്നത് തന്നെ. അങ്ങനെ ഒരു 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 എന്താണ് ഒരു പരന്ന വായനക്കാരില്ലേ, എസ്പെഷ്യലി നമ്മള് അമേരിക്കൻ ലിറ്ററേച്ചറൊക്കെ നമ്മൾ വായിക്കില്ല. പക്ഷെ എനിക്ക് പൊതുവെ തോന്നിയ ഒരു കാര്യം ഷെയർ ചെയ്യാണ് ഞാൻ. പൊതുവെ അമേരിക്കൻ പോയിറ്റ്സിന്റെ ഒരു പ്രത്യേകത ഭയങ്കര ഡീപ് ആയിട്ടുള്ള പോംസ് ആണ്. നമുക്ക് ഒന്നിലധികം കാര്യങ്ങളെ റിലേറ്റ് ചെയ്ത് നമുക്ക് തന്നെ വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ അവരുടെ വരികളിൽ നിന്ന് കിട്ടുമെന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പോ ഞാന്
ലൂയിസ് ഗ്ലിക്കിന്റെ പോയിംസ് അധികം വായിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാനൊരു ഈ അടുത്തിടെ മാഗസിനിൽ അവരുടെ കുറച്ച് പോയിംസിന്റെ ട്രാൻസ്ലേഷൻ, മലയാളം ട്രാൻസ്ലേഷൻസ് കണ്ടിരുന്നു. അതില് യൂട്ടോപ്പിയ എന്ന് പറയുന്ന ഒരു പോയിം ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. ഹലോ, കേൾക്കുന്നുണ്ടോ? അത് തുടങ്ങുന്നത് ഞാൻ മലയാളത്തിൽ വായിച്ചോട്ടെ സർ? തീവണ്ടി നിൽക്കുമ്പോൾ നീ കയറണം, സ്ത്രീ പറഞ്ഞു. പക്ഷെ ഞാൻ എങ്ങനെ അറിയും? കുട്ടി ചോദിച്ചു. അത് ശരിയായ തീവണ്ടിയാണോ എന്ന്. അങ്ങനെ തുടങ്ങുന്ന ഒരു കുഞ്ഞു കവിത തീരുന്നത് ഇങ്ങനെയാണ്. മുത്തശ്ശിക്ക് കൊടുക്കാനുള്ള മഞ്ഞ ട്യൂലിപ്പുകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് കുട്ടി ആലോചിച്ചു. യാത്രയിൽ അലങ്കൃതപ്പെടാതിരിക്കാൻ അവളുടെ മുടി മുറുകെ പിന്നിക്കെട്ടിയിട്ടുണ്ട്. തുടർന്ന് ഒരു വാക്കുപോലും മിണ്ടാതെ അവൾ തീവണ്ടിയിൽ കയറി. അതിൽ നിന്ന് ഒരപരിചിത ശബ്ദം. അവൾ സംസാരിക്കുന്ന ഭാഷയിലല്ല, ഒരു ഞരക്കമോ വിളിയോ എന്ന പോലെ. ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള നമുക്ക് ഒരുപാട് ചിന്തകൾ എനിക്ക് തോന്നുന്നു പലർക്കും വായിക്കുമ്പോൾ പല ഐഡിയാസ് വരുന്ന കവിതയാണ്. അപ്പോ ഇത് ഇതൊന്ന് ഷെയർ ചെയ്യണം തോന്നി. വേറെ ചോദ്യമായിട്ടൊന്നും പെട്ടെന്ന് വന്നില്ല. അപ്പൊ ഇതൊന്ന് അനഘ, അവരുടെ കവിതയിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്, അവർ ഒരുപാട് ബ്ലാങ്ക് സ്പേസസിൽ, അതായത് ഒരു വരിയിൽ നിന്ന് അടുത്ത വരിയിലോട്ട് ഒരു ചെറിയ ലീപ്പ് തന്നെയായിരിക്കും. ആ ലീപ്പിന്റെ അവിടെ ഒരു നിമിഷം നമുക്കൊരു ഒരു വായനക്കാരൻ ഒരിക്കലും പെട്ടെന്ന് കടന്നു പോകാൻ, വായിച്ചു പോകാൻ പറ്റുന്ന ഒരു കവിയല്ല ഇതിലേക്ക്. കാരണം ഈ ഗ്യാപ്സ് വി ഹാവ് ടു ഫിൽ ഇൻ. അവിടെ നമ്മൾ നമ്മുടെ ഇമാജിനേഷൻ ഉപയോഗിച്ച് നമ്മളിങ്ങനെ പലതും നമുക്ക് അറിയില്ല അതെന്താ കഥാപാത്രം അങ്ങനെ പെരുമാറിയത്. പക്ഷെ എന്നിട്ട് നമ്മൾ തന്നെ ഒരു കാരണം കണ്ടെത്തും നമ്മുടെ ഭാവന അനുസരിച്ച്, അത് നമ്മൾ അമ്പരപ്പിക്കുകയും ചെയ്യും. കാരണം നമ്മൾ കണ്ടെത്തുന്ന ആ ഒരു ഭാവനയിൽ കണ്ടെത്തുന്ന കാര്യം നമ്മുടെ ഉള്ളിൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് കിടക്കാത്ത, എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്ത ഒരു ടെറൈനെ ലൈറ്റപ്പ് ചെയ്യുന്ന ഒരു കണ്ടെത്തലായിരിക്കും. ആ കണ്ടെത്തൽ നമ്മൾ കണ്ടെത്തുക, പെട്ടെന്ന് കണ്ടെത്തുക, അതിൻ്റെ ഒരു അമ്പരപ്പ്. ഇതാണ് പോയം മേക്കിംഗ് എന്ന് പറയുന്നൊരു സംഭവം. കവിത എഴുതുന്നുള്ള ആ പ്രോസസ്സിൽ ഈ കവി നമ്മളെ ഇൻവൈറ്റ് ചെയ്യുന്നത് എവിടെയാണ്? സാധാരണ കവിതയിൽ പ്രത്യേകിച്ച് നമുക്കൊന്നും ഇമാജിൻ ചെയ്യാനില്ല. എല്ലാം കവി അവിടെ സൃഷ്ടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളത് കണ്ട് കണ്ട് ഓരോ ഇതായിട്ട് കണ്ട് കണ്ട് നടക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ എൻഗേജ്മെന്റാണ്. നമ്മൾ ആ കവിതയ്ക്ക് ഉള്ളിലേക്ക് പ്രവേശിച്ച് കവി വിട്ടുപോയ ഭാഗങ്ങൾ മനഃപൂർവ്വം വിട്ട് ഇൻവിറ്റേഷൻസ് ആണ്. ആ ഗ്യാപ്സ് ഫിലിം ചെയ്ത് നമ്മൾ നമ്മളെ തന്നെ, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത നമ്മളെ കണ്ടെത്തുക എന്ന് പറയുന്നത് ഇവിടേക്കാണ് നടക്കുന്നത്. ഞാൻ ചോദിക്കാനിരുന്ന ചോദ്യത്തിന് ഉത്തരം കൂടിയാണ് സാറ് കുറച്ചു മുമ്പ് പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാ, സാറ് തന്നെ നമുക്ക് പറഞ്ഞ ന്യൂ വേൾഡ് എന്ന് പറഞ്ഞ പോയത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു തലത്തിലൂടെയാണല്ലോ അത് പോകുന്നത്. അപ്പെന്തുകൊണ്ടാണ് അങ്ങനെ എഴുതിയതെന്ന് അതിന്റെ ഒരു പകുതി കഴിയുമ്പോൾ നമുക്ക് തോന്നും അവരെന്താണ് അങ്ങനെ ആയത് എന്നൊക്കെ തോന്നും. പക്ഷെ അത് നമ്മളെ കൂടുതൽ ചിന്തിപ്പിച്ചിട്ട് അവിടെയാണ് കവിയുടെ മനോഹാരിത എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് സാർ. അതേപോലെ തന്നെ ഇവിടെ പലപ്പോഴും ഈ നൊബേൽ പ്രൈസ് ഇവർക്ക് കൊടുത്തു കഴിഞ്ഞപ്പോ എതിർത്തിരുന്നവർ പറഞ്ഞ ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഇവരൊരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള വ്യൂസ് അവരുടെ കവിതകളിൽ ഒരിക്കലും കാണിച്ചിരുന്നില്ല. അങ്ങനെ അങ്ങനെ ഒരു അഭിപ്രായം ഞാൻ പലപ്പോഴും വായിച്ചിട്ടുണ്ട്. നമ്മളുടെ സച്ചിദാനന്ദൻ പോലെയുള്ള മലയാളികളായിട്ടുള്ള കവികൾ അതിനെപ്പറ്റി പറയുന്നതും കേട്ടിട്ടുണ്ട്. പക്ഷെ ആ സോൾജിയേഴ്സിന്റെ ആ ഒരു കവിത ഉണ്ടല്ലോ സാർ, ട്രോജിൻ യുദ്ധത്തിന് പോയിട്ട് വരുമ്പോ, അതാണെങ്കിലും പല കവിതകളിലും എനിക്ക് തോന്നിയിട്ടുണ്ട് അവർ പൊളിറ്റിക്കലി അവരുടെ സ്റ്റേറ്റ്മെന്റ്സ് പറയുന്നുണ്ട് എന്ന ഒരു അഭിപ്രായം കൂടെ എനിക്ക് പല കവിതകളിലും തോന്നി സാർ. ഒരു പൊളിറ്റിക്കൽ കവി, പൊളിറ്റിക്കൽ കവി എന്ന് ഉദ്ദേശിക്ക വാക്ക് എന്ന് പറയുന്നത് നമ്മളുടെ ഒപ്പീനിയൻസ്, അത് പേഴ്സണൽ ആണെങ്കിലും എന്ത് ഒപ്പീനിയനും അത് പറയുന്ന രീതിയിൽ കൊണ്ടായിരിക്കും അവർ ചിലപ്പോ അങ്ങനെ കരുതാത്തതെന്നാണ് സാർ എനിക്ക് തോന്നേ. രൂക്ഷമായിട്ടുള്ള ഒരു വിമർശനം അവരുടെ കവിതകളിലൂടെ ചിലപ്പോ കണ്ടു കാണില്ല. പക്ഷെ അവര് എനിക്ക് അതില് സാർ പറഞ്ഞില്ല കുറിക്ക് കൊള്ളുന്ന പോലെയല്ലേ അതിനകത്ത് പല ഇതിലും ആ സോൾജിയേഴ്സിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നേ. അത് ജസ്റ്റ് ഷെയർ സാറിനോട് ഇങ്ങനെ പറയണമെന്ന് മാത്രമേ ഉള്ളൂ സാർ. താങ്ക് യു. ഈ പൊളിറ്റിക്കൽ എന്ന് പറയുന്നത് ഇപ്പൊ ഒരു ഒരു കാലഘട്ടത്തില് സൗന്ദര്യത്തിനെ പറ്റി എഴുതാൻ പാടില്ല. നമുക്കറിയാം ഒരു പൂവിന്റെ സൗന്ദര്യത്തെ പറ്റി എഴുതുന്ന കവിത പൊളിറ്റിക്കൽ എല്ലാം നമുക്കറിയാം. പക്ഷെ ഒരു ഒരു നാട്ടില് ഒരു കാലത്ത് പൂവിനെ പറ്റി എഴുതരുതെന്ന് പറയും. അപ്പൊ പൂവിനെ പറ്റി നമ്മൾ കവിത എഴുതുന്നു, സഡൻലി ഇറ്റ് ബിക്കംസ് പൊളിറ്റിക്കൽ അല്ലേ. അത് അത് അതിനൊരു രാഷ്ട്രീയമുണ്ട്, അതൊരു എന്താണ് ഒരു റെസിസ്റ്റൻസ് ആണ്.
അപ്പൊ അത് അങ്ങനെയുള്ള രാഷ്ട്രീയം, അതായത് ഒരു പക്ഷേ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ, 60s ഒരു സ്ത്രീയുടെ ആന്തരിക സംഘർഷത്തിന് മുൻനിർത്തി അതിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഒരു കവിത എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കാലത്ത് ഒരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള സ്റ്റെപ്പ് തന്നെയാണ്. പിന്നെ ഇവരൊരു ഫെമിനിസ്റ്റ് പോയിന്റ് ആയിട്ട് നമ്മൾ കാണാത്തത് അതിൽ അവർ ഉറച്ചു നിൽക്കുന്നില്ല. നമ്മൾ ഏഡ്രിയൻ റിച്ചിനെ പോലെയുള്ള കവികൾ നമുക്കറിയാം, അവരവരുടെ നിലപാടുകളിൽ ഉറച്ചു നിന്ന് അത്തരം കവിതകളാണ് അവർ കൂടുതൽ എഴുതുന്നത്, ഒരു പാവ പോയട്രി എന്ന് പറഞ്ഞൊരു സംഭവം. പക്ഷെ ഇവര് അങ്ങനെ ഒരിടത്ത് മാത്രം തളച്ചിടപ്പെടാത്തൊരു കവിയാണ്. അത് എഴുതി കഴിഞ്ഞ് അടുത്ത കവിത എഴുതുന്നത് മറ്റൊരു മേഖലയിലായിരിക്കും. അങ്ങനെ ഒരു പരന്ന രീതിയിൽ കവിത എഴുതുന്ന ഒരു കവിയാണ് ലൂയിസ് ഗ്ലിക്ക്. അതുകൊണ്ടാണ് അവരെന്നും ഐഡന്റിറ്റി പോളിറ്റിക്സ് അതിനോട് പിന്നെ ഒരിക്കലും യോജിച്ച് നിന്ന ഒരു കവിയായിരുന്നില്ല ലൂയിസ് ഗ്ലിക്ക്. അവരൊരു ഒരു സ്ത്രീയാണ് അല്ലെങ്കിൽ ഒരു അവരുടെ വംശീയത ഇങ്ങനെയുള്ള ഇതിനു വേണ്ടി അവർ അവരുടെ കവിത അവരുടെ ജിഹു ആയിട്ടേ ഇല്ല, നാം ആയിട്ടേ ഇല്ല. സാർ, ഗ്ലുക്കിനെ നമുക്കൊരു കൺഫെഷണൽ പോയറ്റ് ആയിട്ട് കാണാൻ പറ്റുമോ? സ്ട്രിക്ട്ലി കൺഫെഷണൽ ആയിട്ടുള്ള ഒരു പോയറ്റ് ആയിട്ട്? അങ്ങനെ ശരിക്കൊരു ആരോപണമുണ്ട്, ഗ്ലുക്കിനെ കൺഫെഷണൽ പോയറ്റ് ആയിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ ഈ കൺഫെഷണൽ പോയട്രിയുടെ ലിമിറ്റ്സിന് അപ്പുറമാണ് ശരിക്കും ഗ്ലുക്കിന്റെ കവിതകൾ. അവർ അതിൽ മാത്രം അവർ ചില ഫിക്റ്റീവ് പേഴ്സണ ഉണ്ടാക്കുന്നുണ്ട്. സാധാരണ കൺഫെഷണൽ പോയട്രിയിൽ അവരെ ഇന്റൻസ്ലി പ്രൈവറ്റ് ആയിട്ടുള്ള ഇമോഷൻസ് ഒരു കൺഫെഷൻ മോഡിൽ ബെയർ ചെയ്യുന്ന ഒരു രീതി കൺഫെഷണൽ പോയട്രിയിലുണ്ട്. പക്ഷേ ഇത് അങ്ങനെ ഒരു കോൺവെർസേഷൻ വിത്ത് ദ റീഡേഴ്സ് എന്ന് പറഞ്ഞൊരു സംഭവമില്ല. ചില കവിതകളിൽ കോൺവെർസേഷൻ ഉണ്ടെങ്കിൽ പോലും പല കവിതകളിലും ഫിക്റ്റീവ് പേഴ്സണ, അതായത് അവർ സൃഷ്ടിക്കുന്ന കഥാപാത്രങ്ങളാണ് സംസാരിക്കുന്നത്. അങ്ങനെയുള്ള പിന്നെ എന്തെങ്കിലും ഗ്രീക്ക് പിന്നെ മിത്തുകൾ അടിസ്ഥാനമാക്കിയുള്ള കവിതകൾ, അപ്പൊ അവിടെയൊക്കെ അവരുടെ ജീവിതത്തിന്റെ ചില നേർരേഖകൾ നമുക്ക് ചില എലിമെന്റ്സ് ട്രേസസ് കണ്ടെത്താം എന്നുള്ള അല്ലാതെ ഒരു ഒരു സ്ട്രിക്ട്ലി ഒരു കൺവെൻഷൻ ഒരു കൺഫെഷണൽ പോയിന്റ് ആയിട്ട് ഗ്ലിക്കിനെ കാണാനാവും എന്ന് എനിക്ക് തോന്നുന്നു. ഗുഡ് ഈവനിങ് സർ. ഗുഡ് ഈവനിങ് സർ. ജ്യോതിയാണ് സർ. ഞാൻ ഗ്ലിക്കിന്റെ വളരെ കുറച്ച് പോയംസേ വായിച്ചിട്ടുള്ളൂ. ന്യൂ വേൾഡ്, പിന്നെ സ്നോ ഡ്രോപ്സ് സർ പറഞ്ഞ, പിന്നെ ഇപ്പോ അനങ്ക പറഞ്ഞ യൂട്ടോപ്പിയുടെ കേട്ടപ്പോഴും എനിക്ക് തോന്നിയ ഒരു കാര്യം പറയാണ് സർ. ഐ തിങ്ക് ഐ ഡോണ്ട് തിങ്ക് ഷീ ഗോസ് ഫോർ ഇൻട്രൊഡക്ഷൻസ്. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരി സ്ട്രെയിറ്റ് ടു ദ പോയിന്റ് ആണ് ആദ്യമേ പോയി തന്നെ ഫസ്റ്റ് ലൈനിൽ തന്നെ റീഡറിനെ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. ആൻഡ് തുടർന്ന് ആ തീം കുറച്ചുകൂടി ഡാർക്കനാവുന്നുണ്ട്, ഡീപ്പനാവുന്നുണ്ട്, പിടിച്ചിരുത്തുകയാണ് ആ ഫസ്റ്റ് ലൈനിൽ തന്നെ. ഇപ്പൊ അനഘ പറഞ്ഞ യൂട്യൂബിൽ ഞാൻ വായിച്ചിട്ടില്ല, ബട്ട് ഫസ്റ്റ് ലൈൻ കേട്ടപ്പോ തന്നെ ഓക്കെ ഐ മസ്റ്റ് റീഡ് ദിസ്, ഈ ഒരു മീറ്റിംഗ് കഴിഞ്ഞ് ആദ്യം പോയി അത് വായിക്കണം എന്നുള്ളൊരു തീരുമാനം എടുത്തു. അപ്പോ ആ ഒരു ഫോൾസ് ഇൻട്രൊഡക്ഷൻസ് ഒന്നും കൊടുക്കുന്നില്ല, സ്ട്രെയിറ്റ് ടു ദ പോയിന്റ് ആണ് പോകുന്നത്. ആൻഡ് ഇറ്റ് ഗെറ്റ്സ് ഡീപ്പർ ആൻഡ് ഡാർക്കർ. എനിക്കത് വളരെ സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി സർ. അതാണ് ഇവരുടെ ഒരു ടെക്നിക്കൽ ബ്രില്യൻസ് പറ്റി പറഞ്ഞതാണ്. വാക്കുകളൊക്കെ ബെയർ മിനിമം ആണ്, ഇൻട്രൊഡക്ഷൻ അങ്ങനെയുള്ള എംബെലിഷ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ that you have to go for another point. പക്ഷെ ഗ്ലിക്കിനെ പ്രതീക്ഷിക്കുന്ന അവര് കൃത്യമായ വാക്കുകളിലൂടെ കവിത തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ആ സിറ്റുവേഷനിലോട്ട് എടുത്തെറിയപ്പെടുകയാണ്. അവിടെ നമ്മൾ പകച്ചാണ് നമ്മളൊരു ഗ്ലിക്കിന്റെ കവിതയിൽ നിന്ന് നമ്മൾ തുടങ്ങുന്നത്, അമ്പരപ്പൂടിയാണ് തുടങ്ങുന്നത്. പിന്നെയാണ് നമ്മൾ ചുറ്റും പരിസരം നോക്കി അവിടെയും ഇവിടെയുള്ള ചില ചില്ലികൾ നമ്മൾ ചേർത്ത് വെച്ച് കവിതയുടെ ഏകദേശ ചിത്രം നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു ഗ്ലിക്ക് കവിതയും പൂർണ്ണമല്ല, പൂർണ്ണമായിട്ടുള്ള ചിത്രമല്ല, ഒരു പലതും ജിഗ്സോ പസിൽ കണക്കാണ് ചില. പക്ഷെ ആ ചിത്രങ്ങളുണ്ടല്ലോ, ആ ചില്ലികളുണ്ടല്ലോ, ആ ചില്ലികൾ എന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ ഉള്ളിൽ ആഴത്തിൽ കയറുന്ന ചില്ലികൾ തന്നെയാണ്. ഒരു പൂർണ്ണമായ ചിത്രം നമുക്ക് കിട്ടണമെന്നൊന്നുമില്ല ഗ്ലിക്കിന്റെ കവിതയിൽ. അങ്ങനെ കിട്ടാം, കവിതയിൽ അങ്ങനെ കിട്ടുക എന്ന് പറയുന്നത് പോലും എപ്പോഴും എന്താണ് ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു എലിമെന്റ് പോയട്രിയിൽ ഉണ്ടാവും. അതാണ് പറയുന്നത്, നമ്മൾ കലയെ പറ്റി പൊതുവെ പറയുന്നത് അതാണ്. നാല് കാലുള്ള കസേരയാണെങ്കിൽ അത് ശാസ്ത്രവും, മൂന്ന് കാലേ ഉള്ളെങ്കിൽ അത് കലയും ആണെന്ന്. ആ നാലാമത്തെ കാലം എന്ന് പറഞ്ഞാൽ വായനക്കാരനാണ്, കാഴ്ചക്കാരനാണ്, നമ്മളാണ് അത് നമ്മുടെ ഇമാജിനേഷൻ ഉപയോഗിച്ച് നമ്മൾ ഫീൽ ചെയ്യുന്നത്. കവിതയെ സംബന്ധിച്ച് അതൊരു ഇംബാലൻസ് ആണ് അതിന്റെ ബ്യൂട്ടി, അപൂർണതയാണ് അതിന്റെ സൗന്ദര്യം. യെസ് സർ, താങ്ക് യു സർ. ഹലോ മനു, ഐ ആം ഹിയർ. ഹായ്, ഞാൻ ലൂയിസ് ഗ്ലിക്കിനെ കേൾക്കാൻ വേണ്ടി തന്നെ വന്ന, കൂടുതൽ അറിയത്തില്ല. പക്ഷെ വളരെ രസകരമായിട്ട് തോന്നി ഈ ഒരു പുലിറ്റ്സർ പ്രൈസ് ഒക്കെ മേടിച്ച ഒരാള് എന്തുകൊണ്ട് മനുവിന്റെ അഭിപ്രായത്തിൽ തോന്നുന്നത് ഇത്രയും അറിയപ്പെടാതെ പോയി? വാസ് ഇറ്റ് ബിക്കോസ് ഷി വാസ് നോട്ട് വെരി യുനോ, യു സെഡ് ഷി വാസ് ഡീപ്പ്, ബട്ട് പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതാത്തത് കൊണ്ടാണോ?
എന്തായിരിക്കാം ഒരു റീസൺ? ഇറ്റ്സ് ഇൻട്രസ്റ്റിംഗ് ദാറ്റ് ഷീ വാസ് എ പോയറ്റ് ലോറേറ്റ് ആൻഡ് യുനോ പുലിസർ പ്രൈസ് ഒക്കെ കിട്ടിയ ഒരാളായിട്ട് എന്തുകൊണ്ട് അറിയപ്പെടാതെ പോയി? അതോ നമ്മൾ അറിയപ്പെടാതെ പോയതാണോ? ഒരു അറിഞ്ഞാൽ കൊള്ളാം. അത് ഈ ഗ്ലിക്കിന്റെ ഒരു പ്രത്യേകത, ഗ്ലിക്ക് വളരെ പേഴ്സണൽ ആയിട്ടുള്ള പോയംസ് എഴുതിയ, ഓട്ടോബയോഗ്രഫിക് ആയിട്ടുള്ള പോയംസ് എഴുതിയ അങ്ങനെ ഒരു പോയിറ്റാണ്, കൺഫഷണൽ പോയിറ്റ് ആണെന്ന് ആരോപിക്കപ്പെടാവുന്ന വക്കിൽ നിൽക്കുന്ന ഒരു കവിയാണ് ഗ്ലിക്ക്. അവരുടെ ഒരു കാവ്യ രീതിയുണ്ട്, നമ്മൾ വളരെ സ്റ്റൈലിസ്റ്റിക് ആയിട്ടുള്ള, നമ്മൾ എന്താണ് എടുത്ത് നമുക്ക് കോട്ട് ചെയ്യാവുന്ന വരികൾ, അങ്ങനത്തെ രീതിയിലല്ല അവരുടെ ഒരു കാവ്യ എന്താണ് പോയറ്റിക് പ്രോസസ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഒരു പക്ഷേ എമിലി ഡിക്കിൻസൺ ജീവിച്ചിരുന്ന കാലത്ത് അവരുടെ കവിത ഒരിക്കലും ഒട്ടും അക്സെപ്റ്റബിൾ ആയിരുന്നില്ല, അത് പബ്ലിഷ് ചെയ്തിട്ടില്ലായിരുന്നു, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും അതിലുണ്ടാകുന്ന ഒരു ദുർഗ്രഹതയുണ്ട്, ആ ഒരു സംഭവം കാര്യം ഒരുപാട് ഇമാജിനേഷൻ വിട്ടുകൊടുക്കുന്ന ഒരു കാര്യമാണ്. എനിക്കൊന്ന് അങ്ങനെ ഒരു എലിമെന്റ് ഇതിനകത്ത് കാണാം, ഒരു ആംബിഗ്വിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം പലയിടത്തും കാണാം. കാര്യം അവരുടെ ജീവിതത്തിന്റെ നേർചിത്രങ്ങളാണ് പല കവിതകളും എന്നുള്ള രീതിയിൽ. രണ്ടാമത്തെ കാര്യം, അവരുടെ അവർ കുറേയൊക്കെ അവർ അവരിലോട്ട് തന്നെ ഒതുങ്ങി ജീവിച്ചിരുന്ന ഒരു സ്ത്രീ തന്നെയായിരുന്നു. പക്ഷേ സ്റ്റിൽ ഷീസ് പോപ്പുലർ ഇൻ അമേരിക്ക. അമേരിക്കയിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു കവി തന്നെയാണ് ഗ്ലിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഗ്ലിക്കിന്റെ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കവിത ഉണ്ടായിരുന്നു, ഇത് പിന്നെ നോബൽ പുരസ്കാരം കിട്ടുന്നതിന് മുമ്പേ ഞാൻ എനിക്ക് വായിക്കാൻ ഭാഗ്യമുണ്ടായ ഒരു കവിതയാണ് ടെലസ്കോപ്പ് എന്നുള്ള കവിത. ഞാൻ എന്തെങ്കിലും അത് അവതരിപ്പിക്കണം എന്ന് ആഗ്രഹമുള്ളൊരു കവിതയാണ് ടെലസ്കോപ്പ്. പക്ഷെ ഇപ്പോഴും ഇന്നും ഞാനൊരു എനിക്ക് തോന്നുന്നു ഒരു 100-108 തവണ ആ കവിത വായിച്ചിട്ടുണ്ട്. ഇന്നും എനിക്ക് അതിന്റെ പൂർണ്ണമായിട്ടുള്ള അർത്ഥം എവിടെയോ വന്ന് സ്റ്റക്ക് ആവുകയാണ്. അവിടെ അതിനുശേഷം ഒരു വലിയൊരു ഗ്യാപ്പ് ഉണ്ടാവുകയാണ്. ഓരോ തവണയും എൻ്റെ ഒരു ഇമാജിനേഷൻ അനുസരിച്ചാണ് ഞാൻ അത് ഫീൽ ചെയ്ത് പോകുന്നത്. പിന്നീട് വായിക്കുമ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെ അല്ലാന്ന് തോന്നിപ്പോകും, എനിക്ക് തെറ്റുപറ്റിയും തോന്നിപ്പോകും. അങ്ങനെയുള്ള ചില കവിതകൾ, അതാണ് അവരുടെ കവിതയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഓഫ് കോട്ടഡ് ആയിട്ട് നമുക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കടക്കാവുന്ന വരികൾ എഴുതുന്ന പിന്നെ ആ ഒരു രീതിയിലല്ല അവരുടെ ബ്രില്ലിയൻസ് ഇരിക്കുന്നത്. അതൊക്കെ ആയിരിക്കാം എനിക്ക് തോന്നാൻ കാരണം ഇവരിങ്ങനെ ഒതുങ്ങി ജീവിച്ചിരുന്നതും, അതും ഒരു കാരണമാവാം. വ്യക്തമായ ഞാൻ പറഞ്ഞത്. അങ്ങനെ നോക്കുമ്പോ എമിലി ഡിക്കിൻസണുമായിട്ട് നല്ലൊരു ഒരുപാട് പേര് ആ ഒരു കമ്പാരിസൺ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. കാരണം ഏഡ്രിയൻ റിച്ച് എന്നൊക്കെ പറയുന്നവര് ചെയ്തതിൽ നിന്ന് വളരെ ധൈര്യമായിട്ട് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ എഴുതാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ധൈര്യം വേണമല്ലോ. ആയിട്ടും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടും എഴുതാൻ പറ്റുക എന്നുള്ളത്. നമുക്ക് ഒരു കൺക്ലൂഡിംഗ് സെഷനിലേക്ക് പോയാലോ? ഗ്ലിക്കിന്റെ ഒരു രീതി ഇതാണ്, നമ്മൾ ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്ന ഒരു കവിയാണ് ഗ്ലിക്ക്. അതൊരിക്കലും കണ്ടെത്തൽ ഒരിക്കലും പൂർണ്ണമാവില്ല. ഓരോ കവിത വായിക്കുമ്പോഴും ഓരോ ലോകത്തേക്ക് നമ്മൾ കടക്കുന്നത് പോലെ തന്നെയാണ് തോന്നുന്നത്. ഒരു കവിത തന്നെ ഞാൻ പറഞ്ഞു, ഇത്രയും നാൾ വായിച്ചിട്ട് പോലും ആ കവിത എനിക്ക് ഓരോ തവണ വായിക്കുമ്പോഴും ഓരോ സന്തോഷമാണ്. ഒരു പുതിയ ചിന്ത കണ്ടെത്തുന്ന ഒരു സന്തോഷമുണ്ട്, പുതിയ വെളിച്ചമാണ് ഓരോ തവണ വായിക്കുമ്പോഴും കിട്ടുന്നത്. അങ്ങനെ എത്ര എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞാലും പറ്റാത്ത ഒരു കിണർ കണക്കാണ് പല കവിതകൾ. അതുകൊണ്ട് ഗ്ലിക്കിന് ഈ ഒരു പുരസ്കാരം കിട്ടിയതിൽ ഞാൻ ഒട്ടും അത്ഭുതപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ ഇതുപോലെ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് കവികൾ അമേരിക്കൻ കവിതയിലുണ്ട്. അതുപോലെ ഒരു പക്ഷേ മാർഗരറ്റ് ആറ്റ്വുഡിനോ പിന്നെ അങ്ങനെയുള്ള ഒരുപാട് പേർക്ക് അർഹതയുള്ള ഒരുപാട് പേര് പുറത്തു നിൽപ്പുണ്ട്. പക്ഷെ അത് ഒരു ഒരു പക്ഷേ നോബൽ പുരസ്കാര ചരിത്രത്തിന്റെ തന്നെ ഒരു ദൗർഭാഗ്യമാണ്. കിട്ടാത്തവര് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കിട്ടാത്തവരുടെ പെരുമ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിന്റെ നോബൽ സമ്മാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡ് ലിറ്ററേച്ചറിനെ റെപ്രസെന്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് നമുക്ക് പുച്ഛത്തോടുകൂടി അല്ലാതെ നമുക്ക് സ്വീകരിക്കാൻ പറ്റും. ഏതായാലും വളരെ മനോഹരമായി ഗ്ലിക്കിന്റെ കാവ്യ പ്രപഞ്ചത്തെ നമുക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയ ഡോക്ടർ മനു രമാകാന്തിന് അമ്യൂസിയത്തിന്റെ പേരിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ശ്രോതാക്കളുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നമുക്ക് പ്രോഗ്രാം വൈകിട്ട് ചെയ്യാം. താങ്ക് യു.